Savadudam Varijala Saidam Krishna Chaitanya Devam Sri Radha Krishna Padam Sagana Lalitam Sri Vishaga Nidam He Krishna Karuna Sindhu Dina Bandhu Jagatpade Gopesha Gopika Kanda Radha Kanda Namaste Tapta Kanchana Gauragi Sri Radhe Vrindavaneshwari Rishabhani Sudhe Devi Pranamami Hari Vanchakalpatarubhasya Kripa Sindhubhya Vachapadganam Pavanebhyo Vaishnavebhyo Namaha Panchatattvatmakam Krishnam Bhaktirupasarupam Bhaktaavtaram Bhaktakyam Namami Bhaktashaktigam Nityananda Mahanavami Sarvanandakaram Param Harinamakrudam Devam Avadhudashiromam Namo Mahavadinyaya Krishna Premapadaya Krishnaya Krishna Chaitanya Namne Garishanama Namo Vishnupadaya Krishna Prishtaya Bodhale Srimade Bhaktivedanta Swami Nidamani Namaste Saraswati Devi Gauravadi Pracharana Nirvishesha Shunyavadi Paschatya Deshadaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare Gurave Gaurachandraya Radhikaya Hare Krishna Bhaktaya Bhaktaya Namo Namah Srila Prabhupada Ki Jai Guru Maharaj Ki Jai Nitaya Gaura Premanande Hare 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 Krishna Srimad Bhagavatam Prathama Skandam Adhyayam 10 Slokam 4 Om Namo Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Kamam Bavarsha Parjanya Sarvakamadugamhi Sishichu Sma Vrajan Gava Payo Sadasudhir Muda Kamam Bavarsha Parjanya Sarvakamadugamhi Sishichusma Vrajan Gavaha Payosodaswa Tirmuda Kamam Varsha Parjanya Sarvakamadugamhi Sishichusma Vrajan Gavaha Payosodaswa Tirmuda Kamam Varsha Parjanya Sarvakamadugamhi Sishichusma Vrajan Gava Payosodasudhir Muda. Hare Krishna. Hare Krishna. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വർഷപർജന്യ സർവകാമാദുഗാമഹി പുഷ്പവ്രജാൻ ഗവഃ പയോസോദസ്വദീർമുദാ കാമം വർഷപർജന്യ സർവകാമാദുഗാമഹി ശിശുഷ്മാവ്രജാൻ ഗവാ പയസോദസ്വദീർമുദാ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. മിനി ബാലകൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമ ദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവ പയസോദസ്വതീർമുദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമദുഗാമഹി ശിശിച്ചു സ്മവജാൻ ഗവ പയസോദസോദീർമുദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമ ദുഃഖമഹി
ശിശീചുസ്മ വ്രജാൻ ഗവ പയോസോദസ്വതിർമുദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. കാമം അവർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യോ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശിച്ചു സ്മ വ്രജാൻ ഗവഃ പയസോദസ്വധീർമുദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് ഇനി അടുത്ത ശ്ലോകം ചൊല്ലാം. ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാഗത്ത് നോക്കാം. കാമം അവശ്യമായ സർവ്വതും വർഷിച്ചിരുന്നു. പർജന്യ മഴ സർവം കാമ അവശ്യതകൾ ദുഃഖ ഉൽപാദകർ മഹി ഭൂമി ശിശിച്ചു സ്മ നനയ്ക്കുക പ്രജാൻ മേച്ചിൽ സ്ഥലം ഗവഹ ഗോവ് അഥവാ പശു പായസ ഉദസ്വതി നിറഞ്ഞ അകിട് നിമിത്തം മുത ആമോദകരമായ ചിത്തഗതിയാൽ. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് മേഘങ്ങൾ പ്രജകൾക്ക് ആവശ്യമായ മഴ യഥേഷ്ടം വർഷിക്കുകയും ഭൂമി മനുഷ്യരുടെ എല്ലാ ആവശ്യങ്ങൾക്കും സമൃദ്ധമായി വിളയിക്കുകയും ചെയ്തു. പശുവിന്റെ
ആമോദപ്രദമായ ചിത്തഗതിയാൽ ക്ഷീരസമൃദ്ധമായ തടിച്ച അകിട് മേച്ചിൽപ്പുറങ്ങൾക്കൊക്കെ നനയ്ക്കുന്നത് പതിവായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്കിന്റെ സാമ്പത്തിക പുരോഗതിയുടെ സൈദ്ധാന്തികമായ അടിസ്ഥാനം ഭൂമിയെയും പശുക്കളെയും കേന്ദ്രീകരിച്ചാകുന്നു. മാനവ സമൂഹത്തിന്റെ ആവശ്യകതകൾ ധാന്യങ്ങൾ, പഴങ്ങൾ, പാൽ, ധാതുക്കൾ, വസ്ത്രം, വൃക്ഷം മുതലായവയാകുന്നു. ശരീരത്തിന്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരാൾക്ക് ഇവയൊക്കെ നിർബന്ധമാകുന്നു. മാംസവും മത്സ്യവും അല്ലെങ്കിൽ ഇരുമ്പായുധങ്ങളും യന്ത്രോപകരണങ്ങളൊന്നും ഒരാളുടെ ആവശ്യമല്ല. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് ലോകത്തിലുടനീളം ക്രമാനുഗതമായ വർഷപാതം ലഭിച്ചിരുന്നു. വർഷപാതം മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല, മഴയുടെ നിയന്ത്രണാധികാരം ഭഗവാന്റെ സേവകനും സ്വർഗരാജാവുമായ ഇന്ദ്രനാകുന്നു. രാജാവിന്റെ ശാസനത്തിന് കീഴിൽ ഭഗവാന് വഴങ്ങുന്ന രാജാവിനും പ്രജകൾക്കും ചക്രവാളത്തിൽ നിന്നും കാലക്രമാനുഗതമായ മഴ ലഭിച്ചിരുന്നുവെന്ന് മാത്രമല്ല, ഭൂമിയിലെ എല്ലാവിധ വിളകൾക്കും ഈ മഴ ഹേതുവായിരുന്നു. കാലക്രമാനുസാരിയായ മഴ ധാന്യങ്ങളുടെയും ഫലങ്ങളുടെയും ധാരാളമായ ഉത്പാദനത്തിന് സഹായകമാകുന്നുവെന്ന് മാത്രമല്ല, അവ നക്ഷത്ര സംബന്ധമായ പ്രഭാവമായി സന്ധാനം ചെയ്ത് അമൂല്യമായ രത്നങ്ങളുടെയും മുത്തുകളുടെയും നിർദ്ദിഷ്ടമായ വിധാനത്തിന് സഹായകമാകുന്നു. ധാന്യങ്ങൾക്കും പച്ചക്കറികൾക്കും മനുഷ്യരെയും മൃഗങ്ങളെയും യഥേഷ്ടം തീറ്റിപ്പോറ്റാൻ കഴിയുന്നു. മാത്രമല്ല, തടിച്ചു കൊഴുത്ത പശു മനുഷ്യന് ധാരാളമായി ബലവും ഓജസ്സും പ്രദാനം ചെയ്യുന്ന പാൽ യഥേഷ്ടം ചെലുത്തുകയും ജനങ്ങൾക്ക് സമൃദ്ധമായി ധാന്യങ്ങളും പഴങ്ങളും വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും തുടങ്ങി എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ സിനിമാശാല, വ്യഭിചാരശാല, അറവുശാല തുടങ്ങിയവയുടെയൊക്കെ ആവശ്യം എന്താണ്? കൃത്രിമ ആഡംബര ജീവിതമായ സിനിമകളുടെയും വാഹനത്തിന്റെയും റേഡിയോയുടെയും മാംസത്തിന്റെയും ഹോട്ടൽ ഭോജനശാലയുടെയും ഒക്കെ ആവശ്യമെന്ത്? വ്യക്തിപരമായും രാഷ്ട്രപരമായുമുള്ള വിദ്വേഷം ഒഴികെ ഈ സംസ്കാരം മറ്റെന്തെങ്കിലും നേടിയോ? ഒരു പ്രത്യേക വ്യക്തിയുടെ മനോരഥത്തിന്മേൽ ആയിരക്കണക്കിന് വ്യക്തികളെ നരകതുല്യമായ വ്യവസായശാലകളിലേക്കും യുദ്ധസ്ഥലങ്ങളിലേക്കും അയച്ച് സമത്വത്തിനും സാഹോദര്യത്തിനുമുള്ള സാധ്യത ഈ സംസ്കാരം വർദ്ധിപ്പിച്ചുവോ? മൃഗങ്ങൾ ആഹ്ലാദപ്രദരാകയാലും അവയുടെ അകിട് തടിച്ചതാകയാലും മേച്ചിൽപ്പുറങ്ങൾക്കൊക്കെ പതിവായി അവ നനച്ചിരുന്നുവെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ഇത്തരം പശുക്കൾക്ക് യഥേഷ്ടം പുല്ല് ഭക്ഷിച്ച് ഉചിതമായ സംരക്ഷണത്തോടെ ആനന്ദപ്രദമായ ജീവിതം നയിക്കുവാനുള്ള അവകാശമില്ലേ? സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മനുഷ്യർ മൃഗങ്ങളെ കൊല്ലുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് മനുഷ്യർ ധാന്യങ്ങൾ, ഫലങ്ങൾ, പാൽ എന്നിവയാലും ഇവ കൊണ്ട് തയ്യാറാക്കുന്ന അനേക വിധങ്ങളായ സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങളാലും സംതൃപ്തരാകുന്നില്ല? നിരപരാധികളായ മൃഗങ്ങളെ കൊന്നൊടുക്കുന്നതിനായി ലോകത്തിലുടനീളം അറവുശാലകൾ എന്തിനാണ്? മഹാരാജാവ് യുധിഷ്ഠിരന്റെ പൗത്രനായ മഹാരാജ പരീക്ഷിത്ത് അദ്ദേഹത്തിന്റെ വിശാലമായ രാജ്യത്ത് സഞ്ചരിക്കുന്ന വേളയിൽ ഒരു കറുത്ത മനുഷ്യൻ ഒരു പശുവിനെ വധിക്കാൻ ഒരുങ്ങുന്നത് കണ്ടു. ഉടൻ തന്നെ രാജാവ് കശാപ്പുകാരനെ പിടികൂടുകയും കഠിനമായി ശാസിക്കുകയും ചെയ്തു. സ്വയം പ്രതിരോധിക്കാൻ കഴിവില്ലാത്ത പാവം മൃഗങ്ങളുടെ ജീവൻ ഒരു രാജാവ് അല്ലെങ്കിൽ ഭരണനിർവഹണ തലവൻ സംരക്ഷിക്കേണ്ടതല്ലേ? അതല്ലേ മനുഷ്യത്വം? രാജ്യത്തെ മൃഗങ്ങളും പ്രജകളല്ലേ? പിന്നെ എന്തുകൊണ്ട് സംഘടിതമായ അറവുശാലകളിൽ അവയെ കൊല്ലുവാൻ അനുവദിക്കുന്നു? ഇവയൊക്കെയാണോ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകം? ആകയാൽ ആധുനിക പുരോഗമനോന്മുഖമായ സംസ്കാര സമ്പന്നമായ ജനായത്ത ഭരണത്തിന് വിരുദ്ധമായി മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചിരിക്കുന്നത് പോലുള്ള ഏകാധിപത്യ ഭരണം അധികം ഉയർന്ന തോതിൽ ശ്രേഷ്ഠമാകുന്നു. ജനായത്തം എന്ന് വിശേഷിപ്പിക്കുന്ന ആധുനിക ഭരണത്തിൽ മൃഗങ്ങൾ കൊല്ലപ്പെടുകയും മൃഗത്തെക്കാൾ നികൃഷ്ടനായ മനുഷ്യൻ മറ്റൊരു നിന്ദ്യനായ മനുഷ്യനു വേണ്ടി സമ്മതിദാനം വിനിയോഗിക്കാൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നു. നാം എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ അഥവാ ഉപജീവികളാകുന്നു. എല്ലാ തരത്തിലുള്ള ജീവാത്മാക്കളുടെയും ബീജദാതാവായ പിതാവ് സ്വയം ഭഗവാനാണെന്നും മാതാവ് ഭൗതിക പ്രകൃതിയാണെന്നും ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്രകാരം സർവശക്തനായ പിതാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദാക്ഷിണ്യത്താൽ മൃഗങ്ങൾക്കും മനുഷ്യർക്കും മതിയായ ഭക്ഷണം മാതാവായ ഭൗതിക പ്രകൃതിയിലുണ്ട്. മനുഷ്യൻ മറ്റെല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാകുന്നു. സർവശക്തരായ പിതാവിന്റെ ലക്ഷണങ്ങളെയും പ്രകൃതിചര്യങ്ങളെയും മനസ്സിലാക്കുന്നതിനായി മൃഗങ്ങളെക്കാൾ അധികം പ്രയോഗക്ഷമമായ ബുദ്ധി മനുഷ്യന് സമ്മാനിച്ചിരിക്കുന്നു. ആ യഥാർത്ഥമായ ഇന്ദ്രിയാസ്വാദനത്തെയും ആഡംബരത്തെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലോകത്തെ കൽപ്പിത അത്യാർത്ഥിയുടെയും ശക്തിയുടെയും പരിപൂർണമായ അവ്യവസ്ഥയിലേക്ക് വ്യതിചലിപ്പിക്കുവാൻ വേണ്ടിയുള്ള സാമ്പത്തിക പുരോഗതിക്ക് കൃത്രിമമായി ഉദ്യമിക്കാതെ
ഭൗതിക പ്രകൃതിയുടെ ഉൽപാദനത്തെ മാനവ സംസ്കാരങ്ങൾ ആശ്രയിക്കണം. അല്ലാത്ത പക്ഷം അത് നായ്ക്കളുടെയും പന്നികളുടെയും ജീവിതമാകുന്നു. ശ്രീല പ്രഭുപാദിക്ക്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. 5-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യാ സമുദ്രാഗിരയഃ സവനസ്പതി വീരുതഃ ഫലന്ത്യോഷധയാ സർവാ കാമമന്യർത്തു തസ്യ വൈ. നദ്യാ സമുദ്രാഗിരയാ സവനസ്പതി വീരുതാ ഫലന്ത്യോഷധയാ സർവാ കാമമാനുത്വ തസ്യ വൈ. നദ്യാ സമുദ്രാഗിരഃ സവനസ്പതി വീരുതാ ഫലന്ത്യോഷധയാ സർവാ കാമമാനുത്വ തസ്യ വൈ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ അനിതാകുമാരി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു മാതാജി. അനിതാകുമാരി മാതാജി. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യഃ സമുദ്രാഗിരയഃ സവനസ്പതി വീരുതഃ ഫലന്ത്യോഷധയഃ സർവാഃ കാമമന്മൃതു തസ്യ വൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യ സമുദ്രാഗിരിയഃ സവനസ്പതി വിരുദ്ധഃ ഫലേന്ദ്യക്ഷതയഃ സർവാ കാമമന്യത്ര തസ്യ വൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതാകുമാരി മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നദ്യാ സമുദ്രാഗിരയാ സവനസ്പതി വിരുദഃ ഫലദ്യോഷധയാ സർവാ കാമമനുസൃത തസ്യ വൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യാ സമുദ്രാഗിരയാ സവനസ്പതി വീരുതാ ഫലദ്യോഷധയാ സർവാ കാമമന്യർത്തു തസ്യ വൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യ സമുദ്രാഗിരയാ സവനസ്പതി വിരുദ്ധഃ ഫലന്ത്യോഷധയാ സർവാ കാമമന്യതു തസ്യ വൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യാ സമുദ്രഗിരയാ സവനസ്പതി വിരുദ്ധഃ ഫലാന്ത്യോഷധയോ സർവാ കാമമന്യത തസ്യ വൈ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മല്ലിക മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യ സമുദ്രാഗിരയ സവനസ്പതി വീരുത ഫലന്ത്യോഷധയ സർവാ കാമമന്യതു തസ്യ വൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനിയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യ സമുദ്രാഗിരയ സവനസ്പതി വീരുദഃ ഫലന്ത്യോഷധയ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി, നെറ്റ്വർക്ക് പ്രശ്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യ സമുദ്രാഗിരയാ സവനസ്പതി വിരൂധഃ ഫലന്ത്യോഷധയാ സർവാ കാമന്യോർദു തസ്യ വൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. നദ്യ നദികൾ, സമുദ്രഃ സമുദ്രങ്ങൾ, ഗിരയ കുന്നുകളും പർവ്വതങ്ങളും, സവനസ്പതി പച്ചക്കറികൾ, വീരുത പടർച്ചെടി, ഫലന്തി ജീവസുള്ള, സർവം കാമം ആവശ്യകതകൾ, അൻഋതു ഋതുക്കൾ അനുസരിച്ചുള്ള, തസ്യ രാജാവിന് വേണ്ടി, വൈ നിശ്ചയമായും. വർത്തനം ഭാവാർത്ഥം. ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. നദികൾ, സമുദ്രങ്ങൾ, കുന്നുകൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വള്ളിച്ചെടികൾ, ജീവസുള്ള ഔഷധികൾ മുതലായവയെല്ലാം ഓരോ ഋതുക്കൾക്കും അവയുടെ നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായേകി. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക്. മുകളിൽ പ്രസ്താവിച്ച പോലെ മഹാരാജാവ് യുധിഷ്ഠിരൻ അപ്രമാദഗതിയായ ഭഗവാന്റെ അജിതന്റെ സംരക്ഷണത്തിലാകിയാൽ നദികൾ, സാഗരങ്ങൾ, കുന്നുകൾ, വനങ്ങൾ മുതലായവ ഭഗവാന്റെ ഉടമസ്ഥയിലുള്ള പ്രകൃതി വിഭവങ്ങളൊക്കെ പ്രഫുല്ലമായിരിക്കുകയും അവ പതിവായി അവരുടേതായ നികുതികളുടെ വിഹിതങ്ങൾ രാജാവിന് നൽകിയിരുന്നു. പരമപുരുഷനായ ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിൽ അഭയം പ്രാപിക്കുകയാണ് വിജയരഹസ്യം. അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ യാതൊന്നും സാധ്യമല്ല. ഉപകരണങ്ങളുടെയും യന്ത്രസാമഗ്രികളുടെയും ബലത്തിൽ സാമ്പത്തിക പുരോഗതി നേടാനുള്ള നമ്മുടെ ഉദ്യമം എല്ലാമാകുന്നില്ല. പരമപുരുഷന്റെ അനുമതി നിശ്ചയമായും വേണം. അല്ലാത്ത പക്ഷം എല്ലാവിധ സഹായകമായ വിന്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും സകലതും പരാജയപ്പെടും. വിജയത്തിന്റെ പരമകാരണം ദൈവം അഥവാ പരമപുരുഷനാകുന്നു. സാമാന്യ ജനങ്ങളുടെ ക്ഷേമപരിപാലനത്തിനായി പരമപുരുഷന്റെ പ്രതീതിയാണ് രാജാവെന്ന് മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാക്കന്മാർ പൂർണ്ണമായും അറിയുന്നു. യഥാർത്ഥത്തിൽ രാജ്യം പരമപുരുഷനായ ഭഗവാന് അവകാശപ്പെട്ടതാകുന്നു. നദികൾ, സമുദ്രങ്ങൾ, വനങ്ങൾ, മലകൾ, ഔഷധികൾ മുതലായവയൊക്കെയും മനുഷ്യന്റെ സൃഷ്ടികളല്ല. അവയെല്ലാം തന്നെ ഭഗവാന്റെ സൃഷ്ടികളാവുന്നു എന്ന് മാത്രമല്ല, ഭഗവത് സേവനത്തിനായി ഭഗവാന്റെ വിഭവങ്ങൾ വിനിയോഗിക്കാൻ ജീവാത്മാക്കളെ അദ്ദേഹം അനുവദിച്ചിരിക്കുന്നു. ഇന്നത്തെ മുദ്രാവാക്യം സകലതും ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആകയാൽ ഭരണകൂടവും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഈശ്വരാവബോധത്തെയും മാനവ ജീവിതത്തിന്റെ പരിപൂർണതയും ഈശ്വരഭക്തിയുള്ള ആദർശ സംഹിതയും അടിസ്ഥാനമാക്കിയുള്ള ഒരു നവമനുഷ്യവർഗം സൃഷ്ടിക്കുവാൻ ലോകം വീണ്ടും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ അല്ലെങ്കിൽ മഹാരാജാവ് പരീക്ഷിതിനെ പോലെയുള്ള രാജാക്കന്മാരുടെ കാലടികളെ പിന്തുടരേണ്ടതാകുന്നു. ഭഗവത് ഏച്ഛയാൽ സകലതും യഥേഷ്ടമായി ഉണ്ട്. ആകയാൽ മനുഷ്യർ തമ്മിലും അല്ലെങ്കിൽ മൃഗങ്ങൾ തമ്മിലും അല്ലെങ്കിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലും അല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള വിദ്വേഷം കൂടാതെ വിഭവങ്ങളുടെ ഉചിതമായ ഉപയോഗത്തിലൂടെ നമുക്ക് സ്വസ്ഥമായി സുഖമായി ജീവിക്കാൻ കഴിയും. ഭഗവാന്റെ നിയന്ത്രണം സർവയിടത്തുമുണ്ട്. മാത്രമല്ല, ഭഗവാൻ സംപ്രീതനായാൽ പ്രകൃതിയുടെ എല്ലാ ഭാഗവും ഹൃദ്യമായിരിക്കും. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കാൻ നദി സമൃദ്ധമായി ഒഴുകും. സമുദ്രങ്ങൾ യഥേഷ്ടം ധാതുക്കളും മുത്തുകളും രത്നങ്ങളും പ്രദാനം ചെയ്യും. വനങ്ങൾ വേണ്ടുവോളം മരങ്ങൾ, തടികൾ, ഔഷധികൾ, പച്ചക്കറികൾ എന്നിവ സംഭരിച്ചു നൽകും. ഋതുഭേദങ്ങൾ ഫലങ്ങളും പുഷ്പങ്ങളും സമൃദ്ധമായ തോതിൽ ഉത്പാദിപ്പിക്കാൻ കാര്യക്ഷമമായി സഹായിക്കും. വ്യവസായശാലകളെയും യന്ത്രോപകരണങ്ങളെയും ആശ്രയിക്കുന്ന കൃത്രിമ മാർഗത്തിലുള്ള ജീവിതത്തിന് ദശലക്ഷക്കണക്കിന് രൂപയുടെ വ്യയത്തിൽ പരിമിതമായ തോതിൽ മാത്രമേ സൗഭാഗ്യം നൽകാൻ കഴിയുള്ളൂ. വലിയൊരു അംശം ജനങ്ങളുടെയും ഊർജം വ്യവസായശാലകളുടെ ഉത്പാദനത്തിനായി വിനിയോഗിക്കാൻ പ്രകൃതി ഉൽപ്പന്നങ്ങൾക്ക് പ്രതിബദ്ധമുണ്ടാകുന്നു. അക്കാരണത്താൽ സാമാന്യ ജനങ്ങൾ അസന്തുഷ്ടരാകുന്നു. ഉചിതമാവണ്ണം അഭ്യസിക്കപ്പെടാത്ത പക്ഷം പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ കാലടികളെ സാമാന്യ ജനങ്ങൾ പിന്തുടരുകയും അങ്ങനെ വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും നിശിതമായ മത്സരം ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനെ നിയന്ത്രിക്കാൻ ഭഗവാന്റെ ശിക്ഷിതനായ പ്രതിനിധിക്കും സാധ്യമല്ലാതാകുന്നു. ഇവിടെ നൽകിയിരിക്കുന്നതുമായും താരതമ്യപ്പെടുത്തി ആധുനിക സംസ്കാരത്തിന്റെ ന്യൂനതകളെ നിരൂപിക്കണം. മാത്രമല്ല, മനുഷ്യന്
ശുദ്ധമാക്കാനും കാലത്തിനും ചേരാത്ത കാര്യം പിടിച്ചു നീക്കാനും നാം യുധിഷ്ഠിരന്റെ പാത പിന്തുടരണം. ശ്രീല പ്രഭുപാദ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തतो ജയമുദിരേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ശ്ലോകേ ഭക്തിർഭവതി നഷ്ടി. ം കരോതി വാചാലം പങ്കം ലങ്കായതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനകാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ വിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി. ഹരേ രാമ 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 ഹരേ ഹരേ. ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ഹരേ കൃഷ്ണ. ഇവിടെ 4ാമത്തെ ശ്ലോകത്തില് യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണകാലത്ത് എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധമായിരുന്നു പ്രകൃതി എന്നതിനെ കുറിച്ചിട്ട് പറയും അല്ലെ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് മേഘങ്ങൾ പ്രജകൾക്ക് ആവശ്യമായ മഴ യഥേഷ്ടം വർഷിക്കുകയും ഭൂമി മനുഷ്യരുടെ എല്ലാ ആവശ്യങ്ങൾക്കും സമൃദ്ധമായി വിളയിക്കുകയും ചെയ്തു. പശുവിന്റെ ആമോദപ്രദമായ ചിത്തഗതിയാൽ ക്ഷീരസമൃദ്ധമായ തടിച്ചാകിൽ മേച്ചിൽ പുറങ്ങൾക്കൊക്കെ നനയ്ക്കുന്നത് പതിവായി. സാമ്പത്തിക പുരോഗതിയുടെ സൈദ്ധാന്തികമായ അടിസ്ഥാനത്തിൽ ഭൂമിയെയും പശുക്കളെയും കേന്ദ്രീകരിച്ചാകുന്നു. ഇവിടെ പഴയ കാലങ്ങളിലൊക്കെ കൃഷിയെ ആശ്രയിച്ചിട്ടും അല്ലെ, കൃഷിയും പശുപരിപാലനം അല്ലെ, പശുക്കളെയൊക്കെ വളർത്തൽ അങ്ങനെ ആയിരുന്നു വരുമാനവും കണ്ടെത്തിയിരുന്നത് അല്ലെ. കൃഷി ചെയ്യുക, എല്ലാ തരത്തിലുള്ള കൃഷി. നമുക്കറിയാം ഇന്ന് മറ്റുള്ള നമുക്ക് വേണ്ടുന്ന കേരളത്തിലേക്കുള്ള പച്ചക്കറികളൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരണം അല്ലെ. തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടാണ് നമ്മൾ പച്ചക്കറിയൊക്കെ ഉപയോഗിക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ അരിയും മറ്റുള്ള ധാന്യങ്ങളായാലും അതൊക്കെ വേറെ ആന്ധ്രയും മറ്റുള്ള അങ്ങനെയുള്ള സംസ്ഥാനങ്ങളൊക്കെ ആശ്രയിക്കുന്നത് അല്ലെ. നമ്മളിവിടെ പ്രത്യേകിച്ച് യാതൊന്നും കൃഷി ചെയ്യുന്നൊന്നുമില്ല അല്ലെ. അപ്പോ അതുകൊണ്ട് നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ആശ്രയിച്ചിട്ടാണ് കഴിയുന്നത് അല്ലെ. പഴയ കാലങ്ങളിൽ അങ്ങനെയല്ല അല്ലെ. നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭൂമിയിൽ തന്നെ, കൃഷിയിടങ്ങളിൽ തന്നെ കൃഷി ചെയ്തിരുന്നു. അപ്പോ അതുപോലെ തന്നെ പശുക്കളെ എല്ലാ വീടുകളിലും പശുക്കളെ വളർത്തിയിരുന്നു അല്ലെ. പശുക്കൾ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായ ജഗത്തിതായ കൃഷ്ണായ ഗോവിന്ദായ നമഃ. ആ ഗോവിന്ദൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് പശുക്കളും ബ്രാഹ്മണരും അല്ലെ. അപ്പൊ ആ പശുക്കളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഭഗവാനെ അത്രയും വളരെ പ്രിയപ്പെട്ടതാണ്. അതാണ് ഈ നമ്മുടെ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഗോശാല കാണാം. അവിടെയൊക്കെ പശുക്കളെ സംരക്ഷിക്കും, പശുക്കളെ വളർത്തും അല്ലെ. സാധാരണ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പശുക്കളൊക്കെ വളർത്തും അല്ലെ. അതിന്റെ പാലൊക്കെ കറന്ന് കറവയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിനൊക്കെ മൃഗശാലയിലേക്ക് കൊടുക്കുന്നതായിട്ടാണ് ഇന്ന് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ കാളകളെയൊക്കെ അറക്കുന്നതിനായിട്ട് അറവുശാലകളിലേക്ക് കൊടുക്കും അല്ലെ. അത്രയും വലിയ പാപമാണ്. നമ്മള് വളർത്തിയില്ലെങ്കിലും വഹിക്കില്ല, നമ്മൾ വളർത്തിയിട്ട് അതിനെ കുറെ കാലം വളർത്തിയിട്ട് അതിനെ അറവുശാലയിലേക്ക് കൊടുക്കുന്നത് അത് അത്രയും വലിയ പാപമാണ്. അപ്പോ പഴയ കാലങ്ങളിൽ ഇങ്ങനെ പശുക്കളെ വളർത്തിയിട്ടും കൃഷിയൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു എല്ലാവരും ജീവിച്ചിരുന്നത്. മാനവ സമൂഹത്തിന്റെ ആവശ്യകതകൾ ധാന്യങ്ങൾ, പഴങ്ങൾ, പാൽ, ധാതുക്കൾ, വസ്ത്രം, വൃക്ഷം മുതലായവ ശരീരത്തിന്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരാൾക്ക് നിർബന്ധമാകുന്നു. മാംസവും മത്സ്യവും അല്ലെങ്കിൽ ഇരുമ്പായുധങ്ങളും യന്ത്രോപകരണങ്ങളും ഒന്നും ഒരാളുടെ ആവശ്യമല്ല, ഒരാളുടെ പ്രധാനപ്പെട്ട ആവശ്യമല്ല അല്ലെ. ആയുധങ്ങളും യന്ത്രോപകരണങ്ങളും മറ്റ് മത്സ്യവും മാംസവും
മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് ലോകത്തിലുടനീളം ക്രമാനുഗതമായ വർഷപാതം ലഭിച്ചിരുന്നു. വർഷപാതം മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ള മഴയുടെ നിയന്ത്രണാധികാരം ഭഗവാന്റെ സേവകനും സ്വർഗരാജാവുമാകുന്ന ഇന്ദ്രനാകും. രാജാവിന്റെ ശാസനത്തിന് കീഴിൽ ഭഗവാന് വഴങ്ങുന്ന രാജാവിനും പ്രജകൾക്കും ചക്രവാളത്തിൽ നിന്നും കാലക്രമാനുഗതമായ മഴ ലഭിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഭൂമിയിലെ എല്ലാവിധ വിളകൾക്കും ഈ മഴ ഹേതുവായിരുന്നു. കാലക്രമാനുസാരിയായ മഴ ധാന്യങ്ങളുടെയും ഫലങ്ങളുടെയും ധാരാളം ഉത്പാദനത്തിന് സഹായകമാകുന്നു എന്ന് മാത്രമല്ല, അവ നക്ഷത്ര സംബന്ധമായ പ്രഭാവവുമായി സന്ധാനം ചെയ്ത് അമൂല്യമായ രത്നങ്ങളുടെയും മുത്തുകളുടെയും യഥേഷ്ടമായ വിധാനത്തിന് സഹായവുമാകുന്നു. ധാന്യങ്ങൾക്കും പച്ചക്കറികൾക്കും മനുഷ്യരെയും മൃഗങ്ങളെയും യഥേഷ്ടം തീറ്റിപ്പോറ്റാൻ കഴിയുന്നു. മാത്രവുമല്ല, തടിച്ചു കൊഴുത്ത പശു മനുഷ്യൻ ധാരാളമായി ഫലവും ഓജസ്സും പ്രദാനം ചെയ്യുന്ന പാൽ യഥേഷ്ടം ചെലുത്തുകയും ചെയ്യുന്നു. ജനങ്ങൾക്ക് സമൃദ്ധമായി ധാന്യങ്ങളും പഴങ്ങളും വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും തുടങ്ങി എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ സിനിമാശാല, വ്യഭിചാരശാല, അറവുശാല തുടങ്ങിയവയുടെയൊക്കെ ആവശ്യം എന്താണ്? കൃത്രിമമായ ആഡംബര ജീവിതമായ സിനിമകളുടെയും വാഹനത്തിന്റെയും റേഡിയോയുടെയും മാംസത്തിന്റെയും ഹോട്ടൽ ഭോജനശാലയുടെയും ഒക്കെ ആവശ്യം എന്താണ്? വ്യക്തിപരമായും രാഷ്ട്രപരമായുമുള്ള വിദ്വേഷമൊഴികെ ഈ സംസ്കാരം മറ്റെന്തെങ്കിലും നേടിയോ? ഇതൊന്നും യഥാർത്ഥത്തില് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ല എന്നിവിടെ പ്രഭുപാദർ പറയുന്നു. സിനിമാശാലയും അറവുശാലയും മറ്റുള്ള വ്യഭിചാരശാല അങ്ങനെയുള്ള അതൊന്നും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ, മനുഷ്യന് വേണ്ടുന്നില്ല. നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും പാലും ഒക്കെ നമുക്ക് ഇവിടെ ലഭിക്കും അല്ലെ. ഇന്ന് നമുക്ക് കാണാം ധാരാളം ജനവിഭാഗങ്ങളിൽ അവരൊക്കെ വീട്ടിൽ നിന്നൊന്നും കുക്ക് ചെയ്യാത്ത എല്ലാം നോൺ വെജ് ഒക്കെ കഴിക്കാനായിട്ട് ആസ്വദിക്കാനായിട്ട് എല്ലാം പുറമേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നോൺ വെജിന്റെ വിൽക്കുന്ന കേന്ദ്രങ്ങൾ ഇങ്ങനെ കൂണുപോലെ ഇങ്ങനെ പൊന്തി വരികയാണ് അല്ലെ, നിറയെ. അപ്പൊ എല്ലായിടത്തും മാംസം അത് കഴിക്കാനായിട്ട് ആൾക്കാർ ആഗ്രഹിക്കുന്നു അല്ലെ. അതിന്റെ ഫലമായിട്ട് തന്നെ അവരുടെ ബുദ്ധിയും അങ്ങനെ മൃഗത്തിന്റെ പോലുള്ള ബുദ്ധിയാവുന്നു അല്ലെ, അതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു. മൃഗങ്ങൾ ആഹ്ലാദരാകിയാലും അവയുടെ അകിടിത്തടിച്ചായാലും മേച്ചിൽപ്പുറങ്ങൾക്കൊക്കെ പതിവായി അവ നനച്ചിരുന്നു എന്ന് ഇവിടെ പ്രസ്താവനിക്കുന്നു. ഇത്തരം പശുക്കൾക്ക് യഥേഷ്ടം പുല്ല് ഭക്ഷിച്ച് ഉചിതമായ സംരക്ഷണത്തോടെ ആനന്ദപ്രദമായ ജീവിതം നയിക്കാനുള്ള അവകാശമില്ലേ? സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മനുഷ്യർ മൃഗങ്ങളെ കൊല്ലുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് മനുഷ്യർ ധാന്യങ്ങൾ, ഫലങ്ങൾ, പാൽ എന്നിവയാലും ഇവ കൊണ്ട് തയ്യാറാക്കുന്ന അനേക വിധങ്ങളായ സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങളാലും സംതൃപ്തരാകുന്നില്ല? നിരപരാധികളായ മൃഗങ്ങളെ കൊന്നെടുക്കുന്നതിനായി ലോകത്തിലുടനീളം അറവുശാലകൾ എന്തിനാണ്? അപ്പോ മനുഷ്യർക്ക് തിന്നാനായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ധാരാളമായിട്ടുണ്ട് അല്ലെ. അവർക്ക് ആവശ്യമുള്ള പഴങ്ങളും പച്ചക്കറികളൊക്കെ ഉണ്ട്, എന്നാല് അതില് സംതൃപ്തരല്ല അല്ലെ. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അവര് മറ്റുള്ള മൃഗങ്ങളെ കൊല്ലുന്നു അല്ലെ. മൃഗങ്ങളും ഭഗവാന്റെ അംശം തന്നെയാണ് അല്ലെ. അതും എന്താണ്, ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. ഭഗവാൻ മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ. എല്ലാം മനുഷ്യര് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പോ ആ മൃഗത്തെ കൊല്ലാനായിട്ട് നമുക്ക് അധികാരമില്ല അല്ലെ. നമുക്ക് ഒരാൾക്ക് ആ മൃഗത്തിന് ജീവൻ നൽകിയിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. അപ്പൊ അതിന്റെ ജീവൻ എടുക്കാൻ നമുക്കൊരിക്കലും അധികാരമില്ല. അപ്പോ പൊതുവെയുള്ള ഒരു ധാരണ മനുഷ്യർക്ക് മാത്രമേ ആത്മാവുള്ളൂ, മൃഗങ്ങൾക്കും മറ്റുള്ള സസ്യങ്ങൾക്കും ഒന്നും ആത്മാവില്ല എന്നുള്ളതാണ് ഓരോ വിഭാഗത്തിന്റെ ചിന്താഗതി. അതുകൊണ്ട് അവര് മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ പൗത്രനായ മഹാരാജാവ് പരീക്ഷിത്തു അദ്ദേഹത്തിന്റെ വിശാലമായ രാജ്യത്ത് സഞ്ചരിക്കുന്ന വേളയിൽ ഒരു കറുത്ത മനുഷ്യൻ ഒരു പശുവിനെ വധിക്കുവാൻ ഒരുങ്ങുന്നത് കണ്ടു. ഉടൻ തന്നെ രാജാവ് കശാപ്പുകാരനെ പിടികൂടുകയും കഠിനമായി ശാസിക്കുകയും ചെയ്തു. സ്വയം പ്രതിരോധിക്കാൻ കഴിവില്ലാത്ത പാവം മൃഗങ്ങളുടെ ജീവൻ ഒരു രാജാവ് അല്ലെങ്കിൽ ഭരണനിർവഹണ തലവൻ സംരക്ഷിക്കേണ്ടതല്ലേ? അതല്ലേ മനുഷ്യത്വം? രാജ്യത്തെ മൃഗങ്ങളും പ്രജകളല്ലേ? പിന്നെ എന്തുകൊണ്ട് സംഘടിതമായ അറവുശാലകളിൽ അവയെ കൊല്ലുവാൻ അനുവദിക്കുന്നു? ഇവയൊക്കെയാണോ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകം? മൃഗങ്ങൾക്കും ആ തുല്യനീതി ലഭിക്കേണ്ടതാണ് അല്ലെ. അവർക്കും മനുഷ്യർക്കും മാത്രമല്ല നീതി അല്ലെ, മൃഗങ്ങൾക്കും അതേ നീതി ലഭിക്കേണ്ടത് തന്നെയാണ്.
അതൊരു ഭരണത്തലവന്മാരുടെ ഭരണാധികാരികളുടെ ചുമതലയാണെന്ന് പറയുന്നത്. ഒരു പരീക്ഷിത് മഹാരാജാവ് അങ്ങനെ മൃഗങ്ങളെ വധിക്കുന്ന ആളെ കഠിനമായിട്ട് ശിക്ഷിച്ചതായിട്ട് പറയും. പരീക്ഷിത് മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ അത്രയും നല്ല തരത്തിലായിരുന്നു പരീക്ഷിത് മഹാരാജാവ് ഭരിച്ചത്. യാതൊരു അധർമ്മങ്ങളും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കലിപുരുഷൻ തന്നെ അദ്ദേഹത്തിന് വസിക്കുവാനായിട്ടുള്ള സ്ഥലം കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കലിപുരുഷനോട് 4 സ്ഥലങ്ങളിലാണ് വസിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന പരീക്ഷിത് മഹാരാജാവ് 4 സ്ഥലങ്ങൾ കൊടുക്കുകയുണ്ടായി കലിപുരുഷന് താമസിക്കാനായിട്ട്. ഒന്ന് അറവ് ശാലകൾ, മൃഗങ്ങളെ കൊല്ലുന്നിടത്ത്, മറ്റ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന മദ്യവും മയക്കുമരുന്നൊക്കെ കഴിക്കുന്നെടുക്കാം, പിന്നെ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്നെടുക്കാം, പിന്നെ ചൂത് കളിക്കുന്നെടുക്കാം. അപ്പോ ഈ 4 കാര്യങ്ങൾ നടക്കുന്നെടുക്കാം വസിക്കാനായിട്ട് കലിപുരുഷനോട് പറയുകയും കലിക്ക് പരീക്ഷിത് മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ ഈ സ്ഥലങ്ങൾ എവിടെയും കണ്ടെത്താനോ സാധിക്കുകയുണ്ടായി. അപ്പോ എത്രയും അന്വേഷിച്ചിട്ടും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കലിക്ക് വസിക്കാനായിട്ട് എന്ന് പരീക്ഷിത് മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ പറഞ്ഞു. അവസാനമാണ് കലിപുരുഷൻ എനിക്ക് എവിടെയൊന്നും സ്ഥലമില്ല എനിക്ക് വസിക്കാനായിട്ട്, എനിക്കൊരു സ്ഥലം കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എവിടെയാണോ അമിതമായിട്ടുള്ള സ്വർണമുള്ളത്, അമിതമായിട്ടുള്ള ധനമുള്ളത് അവിടെ വസിച്ചോളാനായിട്ട് പറയും അല്ലെ. അങ്ങനെയാണ് ആ അമിതമായിട്ടുള്ള സ്വർണമൊക്കെ ഉള്ള ധനമുള്ള സ്ഥലങ്ങളിൽ കലിപുരുഷൻ വസിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാം എല്ലായിടത്തും ഈ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ. അതിനൊക്കെ ഭരണാധികാരികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെയുള്ള അധർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കുന്നില്ല. അതുകൊണ്ട് അവർ കൂടുതൽ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നു. ആധുനിക പുരോഗമനോന്മുഖമായ സംസ്കാര സമ്പന്നരായ ജനായത്ത ഭരണത്തിന് വിരുദ്ധമായി മഹാരാജാവ് കൃഷ്ണൻ നിർവഹിച്ചിരിക്കുന്നത് പോലെ ഏകാധിപത്യ ഭരണം അധികം ഉയർന്ന തോതിൽ ശ്രേഷ്ഠമാകുന്നു. ജനായത്തം എന്ന് വിശേഷിപ്പിക്കുന്ന ആധുനിക ഭരണത്തിൽ മൃഗങ്ങൾ കൊല്ലപ്പെടുകയും മൃഗത്തെക്കാൾ നികൃഷ്ടനായ മനുഷ്യൻ മറ്റൊരു നിന്ദ്യനായ മനുഷ്യന് വേണ്ടി സമ്മതിദാനം ഉപയോഗിക്കാൻ അനുവദിക്കപ്പെടുകയും ചെയ്യും. അതില് ഇവിടെ പറയുന്നു നമ്മളൊക്കെ എന്താണ് ഓരോരോ ജനപ്രതിനിധികളെയൊക്കെ തെരഞ്ഞെടുക്കുന്നത് അല്ലെ. അതിനെ ഇവിടെ പറയുന്നു മൃഗത്തെക്കാളും നികൃഷ്ടനായ മനുഷ്യൻ മറ്റൊരു നിന്ദ്യനായ മനുഷ്യന് വേണ്ടി സമ്മതിദാനം വിനിയോഗിക്കാൻ അനുവദിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു അല്ലെ, ഭരണാധികാരികൾ, ജനപ്രതിനിധികൾ അവരൊക്കെ ഭക്തന്മാരായിരിക്കണം, അവരൊക്കെ ഈശ്വര വിശ്വാസികളായിരിക്കണം അല്ലെ. എന്നാൽ മാത്രമേ എല്ലാവർക്കും നീതിയും ധർമ്മവും സത്യവും ഒക്കെ കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കും അല്ലെ. എന്നാൽ ഇന്നത്തെ കാലത്ത് എത്രമാത്രം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുണ്ടോ അവരാണ് നേതാക്കന്മാരായിട്ടും അവരാണ് ജനപ്രതിനിധികളായിട്ടൊക്കെ തിരഞ്ഞെടുക്കപ്പെടുക അല്ലെ. അങ്ങനെയുള്ളവർ യാതൊരു വോട്ട് ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ യാതൊന്നും ചെയ്യുന്നില്ല അല്ലെ. അവരുടെ തൽക്കാലത്തെ ആവശ്യങ്ങൾക്കായിട്ട് അവരങ്ങനെ ഓരോരോ വാഗ്ദാനങ്ങൾ എന്നൊക്കെ നൽകിയിട്ട് അങ്ങനെയുള്ള വോട്ടുകളൊക്കെ നേടുന്നു അല്ലെ. അപ്പോ അതിനെ പ്രഭുപാദ്രിയുടെ വളരെ വിശദമായിട്ട് പറയുന്നു. നാം എല്ലാവരും ഭൗതിക പ്രകൃതിയിലെ സൃഷ്ടികൾ അഥവാ ഉപജീവികളാകുന്നു. എല്ലാ തരത്തിലുള്ള ജീവാത്മാക്കളുടെയും വിജയദാതാവായ പിതാവ് സ്വയം ഭഗവാനാണെന്നും മാതാവ് ഭൗതിക പ്രകൃതിയാണെന്നും ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്രകാരം സർവശക്തനായ പിതാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദാക്ഷിണ്യത്താൽ മൃഗങ്ങൾക്കും മനുഷ്യർക്കും മതിയായ ഭക്ഷണം മാതാവായ ഭൗതിക പ്രകൃതിയുണ്ട്. മനുഷ്യൻ മറ്റെല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാകുന്നു. സർവശക്തനായ പിതാവിന്റെ ലക്ഷണങ്ങളെയും പ്രകൃതിചര്യകളെയും മനസ്സിലാക്കുന്നതിനായ മൃഗങ്ങളെക്കാൾ അധികം പ്രയോഗക്ഷമമായ ബുദ്ധി മനുഷ്യന് സമ്മാനിച്ചിരിക്കുന്നു. ആ യഥാർത്ഥമായ ഇന്ദ്രിയാസ്വാദനത്തിനും ആഡംബരത്തെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലോകത്തെ കൽപ്പിത അത്യാർത്ഥിയുടെയും ശക്തിയുടെയും പരിപൂർണ അവസ്ഥയിലേക്ക് വ്യതിചലിപ്പിക്കുവാൻ വേണ്ടിയുള്ള സാമ്പത്തിക പുരോഗതിക്ക് കൃത്രിമമായി ഉദ്യമിക്കാതെ ഭൗതിക പ്രകൃതിയുടെ ഉൽപാദനത്തെ മാനവ സംസ്കാരങ്ങൾ ആശ്രയിക്കണം. അല്ലാത്ത പക്ഷം അവ നായ്ക്കളുടെയും പന്നികളുടെയും ജീവിതമാണ്. നമുക്ക് വേണ്ടുന്നതൊക്കെ ഇവിടെ ഭഗവാൻ തന്നെ ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടിച്ചിട്ടുണ്ടല്ലേ. അപ്പോ അതുകൊണ്ട് നമ്മൾ തൃപ്തരാകണം അല്ലെ. അല്ലാതെ മറ്റുള്ള ജീവജാലങ്ങളെയൊക്കെ മൃഗങ്ങളെയൊക്കെ കൊണ്ടുവരുന്നത് അല്ലെ, അത് അത്യന്തം പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ്.
ഭഗവാനാണ് നമ്മുടെയൊക്കെ പിതാവ് അല്ലെ. അഹം ബീജപ്രദാപിത ഭഗവാൻ പറയുന്നു. എന്താണ് എല്ലാവരുടെയും ബീജപ്രദാതാവായ പിതാവ് ഞാനാകുന്നു എന്ന് പറയുന്നത് അല്ലെ. സോ അതുപോലെ തന്നെ ഭൗതിക പ്രകൃതി മാതാവുമാകുന്നു. സോ ഇവിടെ ഭഗവാൻ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ അല്ലെ. നമുക്കൊക്കെ ഭക്ഷണങ്ങളൊക്കെ ആരാണ് തരുക? അമ്മയെ തരുക അല്ലെ. കുട്ടികൾക്കൊക്കെ ഭക്ഷണങ്ങളൊക്കെ അമ്മയെ തരുക. അതുപോലെ ഇവിടെ ഭഗവാൻ നമ്മുടെയൊക്കെ അമ്മയായിട്ടുള്ള ഭൗതിക പ്രകൃതിയിൽ ഇതൊക്കെ പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും എല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട് അല്ലെ. എന്നാലും നമ്മൾ അതിൽ സംതൃപ്തരാകാത്ത ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ജീവികളെയും കൊന്നു തിന്നു അല്ലെ. അപ്പൊ അത് വലിയ പാപമാണ്. അതിന്റെ ഫലങ്ങൾ അത്രയും വലുതാണ്. അപ്പോ ഇങ്ങനെ മനുഷ്യർക്ക് ഉയർന്ന ബുദ്ധി നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു അല്ലെ. ഇവിടെ പ്രഭുപാദർ പറയുന്നു ജ്യേഷ്ഠ സഹോദരാകുന്നു, മറ്റുള്ള എല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാകുന്നു അല്ലെ. അപ്പോ ഒരു മുതിർന്ന വ്യക്തി, ഒരു കുടുംബത്തിലെ മുതിർന്ന വ്യക്തി മറ്റുള്ളവരുടെ താഴെയുള്ളവരുടെയൊക്കെ സംരക്ഷണം ഏറ്റെടുക്കും അല്ലെ. അവരൊക്കെ നല്ല രീതിയിൽ നയിക്കും അല്ലെ. അങ്ങനെയാണ് വേണ്ടത്. അപ്പോ മറ്റുള്ള ജീവികളിൽ വെച്ചിട്ട് ഉയർന്ന ബുദ്ധി മനുഷ്യന് നൽകിയിട്ടുണ്ട്. അപ്പൊ മനുഷ്യൻ മറ്റുള്ള ജീവികളെയൊക്കെ സംരക്ഷിക്കുകയും അതിനെയൊക്കെ സംരക്ഷിക്കുകയും വേണ്ടത് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. അതിനെയൊക്കെ സംരക്ഷിക്കുകയും വേണ്ടതാണ് അല്ലെ. അല്ലാതെ അതിനെയൊക്കെ ഒന്നും തിന്നേണ്ടതല്ല അല്ലെ. അങ്ങനെ ആകുമ്പോൾ ഇവിടെ പറയുന്നു നായ്ക്കളെയും പന്നികളെയും പോലുള്ള ജീവിതമാണ് അങ്ങനെയെങ്കിൽ എന്ന് പറയുന്നു. പിന്നീട് 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു നദികൾ, സമുദ്രങ്ങൾ, കുന്നുകൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വന്യച്ചെടികൾ, ജീവസുള്ള ഔഷധികൾ മുതലായവയെല്ലാം ഓരോ ഋതുക്കൾക്കും അവയുടെ നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായി. ഓരോ ഋതുക്കൾ വരുമ്പോൾ അല്ലെ, ഓരോരോ സീസണിലും പഴങ്ങളും പച്ചക്കറികളും മറ്റുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാവുന്നു അല്ലെ. അപ്പൊ അത്രയും നല്ല ഭരണാധികാരികൾ അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു ഭഗവാന്റെ പ്രതിനിധിയാണ് രാജാവ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ സത്യസന്ധനായിട്ടുള്ള ഈശ്വരവിശ്വാസിയായിട്ടുള്ള ഒരാള് രാജ്യം ഭരിക്കുമ്പോൾ ആ പ്രകൃതിയും അത്രയും സന്തോഷമാകുന്നു അല്ലെ, സന്തോഷവതിയാകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോ എല്ലാവരും അവരവരുടെ വിഹിതങ്ങളെ രാജ്യ നികുതി വിഹിതം നൽകിയെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അവരൊക്കെ ആ സീസണിൽ ഉണ്ടാകുന്ന വിഭവങ്ങൾ അല്ലെ അതൊക്കെ എല്ലാവർക്കുമായിട്ട് നൽകിയിട്ടുണ്ടായി. ഇവിടെ പ്രഭുപാദർ പറയുന്നു ഈശ്വരഭക്തിയുള്ള ആദർശ സംഹിതയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു നവമനുഷ്യവർഗം സൃഷ്ടിക്കുവാൻ ലോകം വീണ്ടും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ അല്ലെങ്കിൽ മഹാരാജാവ് പതിവിഷ്ഠിനെ പോലെയുള്ള രാജാക്കന്മാരുടെ കാലടികളെ പിന്തുടരേണ്ടതാകുന്നു. ഭഗവതേച്ഛയാൽ സകലവും യഥേഷ്ടമുണ്ട്. ആകയാൽ മനുഷ്യർ തമ്മിലും അല്ലെങ്കിൽ മൃഗങ്ങൾ തമ്മിലും അല്ലെങ്കിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലും അല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള വിദ്വേഷം കൂടാതെ വിഭവങ്ങളുടെ ഉചിതമായ ഉപയോഗത്തിലൂടെ നമുക്ക് സ്വസ്ഥമായി സുഖമായി ജീവിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടുന്നതൊക്കെ ഇവിടെ തന്നെ ഉണ്ട് അല്ലെ. അതൊക്കെ നമുക്ക് അനുഭവിച്ചുകൊണ്ട് കഴിയാം അല്ലെ. അതിൽ കൂടുതൽ അത്യാർത്ഥി അല്ലെ, കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് അല്ലെ. ഇപ്പൊ മനുഷ്യനെ കുറിച്ച് പറയും, മനുഷ്യന്റെ ആർത്തി ഒരിക്കലും തീരില്ല എന്ന് പറയും. ഇപ്പം ഒരു റോഡിലെ ഒരു ചാക്ക് ധാന്യം അവിടെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ കിളികളൊക്കെ വന്നിട്ടാകുമ്പോ അതിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള 2-3 മണികൾ അല്ലെ, അവർക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത് മാത്രം കഴിച്ചിട്ട് അല്ലെ. ആ ഒരു മനുഷ്യനാണെങ്കിലോ അത് അഫോർഡ് ചെയ്തെടുത്തിട്ട് പോകും അല്ലെ, ആ ചാക്ക് മുഴുവനായിട്ട്. അപ്പൊ അതുപോലെയാണ് മനുഷ്യർക്ക് ആർത്തി തീരില്ല. അതുകൊണ്ട് തന്നെ അവര് മറ്റുള്ള മൃഗങ്ങളെയും മറ്റുമൊക്കെ കൊന്നു തിന്നുകയും അങ്ങനെയുള്ള പ്രവൃത്തിയിലേക്കൊക്കെ നീങ്ങുന്നു. ഭഗവാന്റെ നിയന്ത്രണം സർവ്വയിടത്തുമുണ്ട്. മാത്രമല്ല ഭഗവാൻ സംപ്രീതനായാൽ പ്രകൃതിയുടെ എല്ലാ ഭാഗവും ഹൃദ്യമായിരിക്കും. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കാൻ നദിസമൃദ്ധമായ ഒഴുകും, സമുദ്രങ്ങളെ യഥേഷ്ടം ധാതുക്കളും മുത്തുകളും രത്നങ്ങളും പ്രദാനം ചെയ്യും. വനങ്ങൾ വേണ്ടുവോളം മരങ്ങൾ, തടികൾ, ഔഷധികൾ, പച്ചക്കറികൾ എന്നിവ സംഭരിച്ചു നൽകും. ഋതുഭേദങ്ങൾ, ഫലങ്ങളും പുഷ്പങ്ങളും സമൃദ്ധമായ തോതിൽ ഉൽപ്പാദിക്കാൻ കാര്യക്ഷമമായി സഹായിക്കും. അപ്പോ ഭഗവാൻ സംതൃപ്തനായാല് എല്ലാം സംതൃപ്തമാകും അല്ലെ. എന്താണ് പ്രകൃതിയും എല്ലാം. അപ്പോ അതാണ് പറഞ്ഞത് ഭഗവാന്റെ പ്രതിനിധിയാണ് രാജാവ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാര് രാജ്യം ഭരിക്കുമ്പോൾ പ്രകൃതിയും സംതൃപ്തമാകും, ഭഗവാനും സംതൃപ്തമാകും. അപ്പോ എല്ലാ വിഭവങ്ങളും ലഭിക്കുന്നു എന്ന് പറയുന്നത് നേരത്തെ നമ്മള് വേണൻ എന്ന രാജാവിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം അധർമ്മിയായിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹം ബ്രാഹ്മണരെയും
മറ്റുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നതൊക്കെ മുടക്കുകയുണ്ടായി, ബ്രാഹ്മണരിലേക്ക് ശിക്ഷിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ട് പ്രകൃതി കോപിക്കുകയും ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറിയൊന്നും ഇല്ലാതാവുകയും ഭൂമിയൊക്കെ വറ്റുകയും ഒക്കെ ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പോ ഇവിടെ അതേസമയം യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം സമൃദ്ധമായിട്ടും പ്രകൃതി വിഭവങ്ങളൊക്കെ സമൃദ്ധമായിട്ട് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. വ്യവസായശാലകളെയും യന്ത്രോപകരണങ്ങളെയും ആശ്രയിക്കുന്ന കൃത്രിമമാർഗത്തിലുള്ള ജീവിതത്തിന് ദശലക്ഷക്കണക്കിന് രൂപയുടെ വ്യയത്തിൽ പരിമിതമായ തോതിൽ മാത്രമേ സൗഭാഗ്യം നൽകാൻ കഴിയൂ. വലിയൊരു അംശം ജനങ്ങളുടെയും ഊർജ്ജം വ്യവസായശാലകളുടെ ഉത്പാദനത്തിനായി വിനിയോഗിക്കാൻ പ്രകൃതി ഉൽപ്പന്നങ്ങൾക്ക് പ്രതിബദ്ധം ഉണ്ടാക്കുന്നു. ഇക്കാരണത്താൽ സാമാന്യ ജനങ്ങൾ അസന്തുഷ്ടരാകുന്നു. ഉചിതമാവണ്ണം അഭ്യസിക്കപ്പെടാത്ത പക്ഷം പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ കാലടികളെ സാമാന്യ ജനങ്ങൾ പിന്തുടരുകയും അങ്ങനെ വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും നിശ്ചിതമായ മത്സരം ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനെ നിയന്ത്രിക്കാൻ ഭഗവാന്റെ ശിഷ്യനായ പ്രതിനിധിക്കും സാധ്യമല്ലാതാകുന്നു. ഇവിടെ നൽകിയിരിക്കുന്നവയുമായി താരതമ്യപ്പെടുത്തി ആധുനിക സംസ്കാരത്തിന്റെ ന്യൂനതകളെ നിരൂപിക്കണം. മാത്രമല്ല മനുഷ്യനെ ശുദ്ധമാക്കാനും കാലത്തിനു ചേരാത്ത കാര്യം പിടിച്ചു നിൽക്കാനും ഞാൻ യുധിഷ്ഠിരന്റെ പാത പിന്തുടരും. അപ്പോ വലിയ മുതൽ മുടക്കൊക്കെ നടത്തി വ്യവസായശാലകളൊക്കെ ഉണ്ടാക്കുന്നു അല്ലെ. അത് കുറച്ചു പേർക്കൊക്കെ ജോലി തരും അല്ലെ. എന്നാലേ അതുപോലെ തന്നെ അത് പ്രകൃതി ഒക്കെ മലിനമാക്കും അല്ലെ. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വായുവും അല്ലെ, മറ്റുള്ള ജലവും മലിനമായിട്ടുള്ള ജലവും അതൊക്കെ നദികളെയൊക്കെ മലിനമാക്കും അല്ലെ. ആ സ്ഥലം തന്നെ താമസ യോഗ്യമല്ലാത്ത വിധത്തിലൊക്കെ ആയിത്തീരും. കുറച്ച് ആൾക്കാർക്ക് ജോലി നൽകും അല്ലെ. എന്നാൽ അതിന്റെ ഏറെ കൂടുതൽ ഭവിഷ്യത്തുകൾ അതുകൊണ്ട് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോ നമുക്കൊക്കെ പറഞ്ഞിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള പഴയ കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ളത് പശുവിനെയൊക്കെ സംരക്ഷിക്കുക അല്ലെ, ഭൂമിയിൽ കൃഷിയൊക്കെ ചെയ്തിട്ട് ജീവിക്കുക എന്നുള്ളതായിരുന്നു. അതായിരുന്നു യഥാർത്ഥമായിട്ടുള്ള രീതി അല്ലെ. എന്നാൽ ഇന്ന് അതൊക്കെ മറന്നുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രകൃതിയൊക്കെ ചൂഷണം ചെയ്യുകയും അതിനനുസരിച്ചിട്ട് ഉള്ള ഭവിഷ്യത്തുകൾ നമ്മൾക്ക് നേരിടുകയും ചെയ്യും. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരുമരാജ് ജയ നിത്തായ ഭരതമാണ്. ഹരേ കൃഷ്ണ. 6ാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യും. ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെടുത്താം. ഹരേ കൃഷ്ണ.